Lord, your mercies are new every morning. എല്ലാ ദിവസവും രാവിലെ അങ്ങയുടെ കൃപ പുതുതാണ്. ഇത് തിരുവചനത്തിലുള്ള ഒരു വാക്യമാണ്. ഒരുപാട് അവിടെ ഇവിടെയും പലരും ഇത് പറഞ്ഞു പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ടെങ്കിലും ഈ ഇടയ്ക്ക് അതിൻ്റെ പുതിയ ഒരു എന്താ പറയുന്നത് ഒരു അണ്ടർസ്റ്റാൻഡിങ് ഒരു പുതിയ തരത്തിലുള്ള ഒരു നോട്ടം നോക്കുന്ന രീതിയിലേക്ക് എനിക്ക് വരുവാനിടയായി. എല്ലാ ദിവസം പോലെ അല്ലല്ലോ ഇന്നത്തെ ദിവസം. എന്താ വ്യത്യാസം? 2017 ആദ്യത്തെ ദിവസം, ഒരു പക്ഷേ നിങ്ങൾ കാണുന്ന സ്ഥലമനുസരിച്ച് സമയമനുസരിച്ച് അത് രാവിലെ ആയിരിക്കാം, ഉച്ചയ്ക്കായിരിക്കാം, രാത്രിയായിരിക്കാം, എന്ത് തന്നെ ആയിരുന്നാലും കഴിഞ്ഞ ദിവസവും ഈ ദിവസവും തമ്മിൽ വ്യത്യാസമുണ്ട്. രണ്ടും 2 വർഷമാണ്. ഒരു പുതിയ മാസം തുടങ്ങി, ഒരു പുതിയ ദിവസം തുടങ്ങി, അതിനുമെല്ലാം അപ്പുറം ഒരു പുതിയ വർഷം തുടങ്ങി. പക്ഷേ ഈ വാക്യത്തിൽ ഇങ്ങനെയാണ് പറയുന്നത്, യുവർ മേഴ്സീസ് ആർ ന്യൂ എവ്രി മോർണിംഗ്. ഈ വാക്യത്തെ ആസ്പദമാക്കി ഒരു ശാസ്ത്രജ്ഞൻ, ഇതൊരു വനിതയാണ്, ഷീസ് എ ഡോക്ടർ ഇൻ ന്യൂറോ സയൻസ്, തലച്ചോറിനെ സംബന്ധിച്ചുള്ള പഠനങ്ങൾ നടത്തുകയും അതിൽ PhD ബിരുദവും ഒക്കെ നേടിയ, ഒരുപാട് റിസർച്ച് പേപ്പേഴ്സൊക്കെ അവതരിപ്പിച്ച ഒരു ഈ വനിതാ ഡോക്ടർ പറഞ്ഞ ഒരു കാര്യമാണ് ഞാൻ ഇതിനോട് അനുബന്ധിച്ച് പറയാൻ ആഗ്രഹിക്കുന്നത്. അവർ പറഞ്ഞ ഇങ്ങനെയാണ്, എല്ലാ ദിവസവും രാവിലെ നമ്മൾ എഴുന്നേൽക്കുമ്പോൾ നമ്മുടെ ഉറക്കത്തിൽ തന്നെ നമ്മൾ അറിയാതെ പുതിയ നെർവ് സെൽസ് ആർ ബോൺ ഇൻ അവർ ബ്രെയിൻസ്. ന്യൂ നെർവ് കണക്ഷൻസ് ആർ മെയ്ഡ് എന്ന് പുള്ളിക്കാർ പറഞ്ഞു. അതായത് ഇതിന് അവർ പറയുന്നത് ന്യൂറോജെനിസിസ് എന്നാണ്. ന്യൂറോ എന്ന് പറഞ്ഞാൽ തലച്ചോറ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, ന്യൂറോൺസ്. ജെനിസിസ് എന്ന് പറഞ്ഞാൽ ജനനം, ഇത്രയേ ഉള്ളൂ. എല്ലാ ദിവസവും ഈ ഡോക്ടർ പറയുന്നത്, ശാസ്ത്രം തെളിയിച്ചിരിക്കുന്നത്, നമ്മുടെ തലച്ചോറിനകത്ത് രാത്രിയിൽ കിടന്നുറങ്ങിയതിന് ശേഷം രാവിലെ എഴുന്നേൽക്കുമ്പോൾ നമ്മളറിയാതെ തന്നെ ഒരുപാട് കോടാനക്കോടി പുതിയ നെർവ് സെൽസ് ജനിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ്. പുതിയ നെർവ് സെൽസ് ജനിച്ചതുകൊണ്ടുള്ള നമുക്കെന്താ പ്രയോജനം? ഓൾ ഓഫ് ദീസ് നെർവ് സെൽസ് ക്യാൻ ബി ട്രെയിൻഡ് ടു തിങ്ക് ഇൻ വൺ വേ ഓർ ടു ഗ്രോ ഇൻ വൺ വേ. And these new nerve cells have the potential to actually overpower the negative thoughts and negative influences and move us into a new direction. എന്ന് പറഞ്ഞാൽ ഇതേ ഉദ്ദേശിക്കുന്നുള്ളൂ. നമ്മുടെ തലച്ചോറിൽ പുതുതായി ജനിച്ചിരിക്കുന്ന, പുതുതായി ഉളവായിരിക്കുന്ന ഈ ചെറിയ നെർവ് സെൽസിന് പഴയ തെറ്റായ രീതിയിലുള്ള ചിന്ത ഉണ്ടാക്കിയ നെർവ് സെൽസിനെ കാളിലും, അല്ലെങ്കിൽ ഇത് കുറച്ചുകൂടെ പുതിയ തരത്തിലേക്ക്, തലങ്ങളിലേക്ക് നമ്മുടെ ചിന്തകളെ, നമ്മുടെ കാര്യങ്ങളെ തിരിച്ചു വിടുവാനുള്ള ഉൽപ്പാദന ശേഷി, വളർച്ചയ്ക്കുള്ള ശേഷിയുള്ള നെർവ് സെൽസാണ് നമുക്ക് എല്ലാ ദിവസവും രാവിലെ നമുക്ക് പുതുതായി ലഭിക്കുന്നത് എന്ന് ഈ ന്യൂറോ സയൻറ്റിസ്റ്റ് പറഞ്ഞു. എന്നിട്ട് അവർ എഴുതിയ വാക്യം ഇതാണ്. ഇത് ഞാൻ മനസ്സിലാക്കിയപ്പോൾ എൻ്റെ മനസ്സിലേക്ക് ഓടി വന്നത് ഈ ഒരു വാക്യമാണ്, യുവർ മേഴ്സീസ് ആർ ന്യൂ എവ്രി മോർണിംഗ്. അങ്ങയുടെ കൃപ എല്ലാ ദിവസവും രാവിലെ പുതുതാണ്. ചിലപ്പോൾ നമ്മൾ ചോദിക്കാറില്ലേ, ഹാ പഴയ ദിവസം, ആ പുതിയ വർഷമൊക്കെയാണ്, എന്ത് പുതിയത്? പഴയ അവസ്ഥ, പഴയ കുടുംബം, പഴയ സാഹചര്യം, പഴയ കൂട്ടുകാർ, പഴയ ജോലി, പഴയ ഉടുപ്പ്, എന്ത് പുതിയത് ഇല്ലേ? ഇല്ല, ദർ ഇസ് സംതിങ് ന്യൂ. പുതുതായിട്ട് ഉണ്ട്, ദർ ഇസ് സംതിങ് വിച്ച് ഇസ് ബീൻ ബോൺ ഇൻ യുവർ ബ്രെയിൻസ് ന്യൂ. നിങ്ങളുടെ തലച്ചോറിനകത്ത് പുതുതായി ജനിച്ച കാര്യങ്ങളുണ്ട്. പക്ഷേ അവയെ ഏത് രീതിയിലേക്ക് വളർത്തണമെന്ന്, എന്തിനെപ്പറ്റി ചിന്തിച്ചാൽ അതിനെ പോസിറ്റീവായിട്ട് വളർത്താൻ കഴിയുമെന്ന് നമ്മുടെ കയ്യിലായിരിക്കുന്നത്. തീരുമാനമാണ്, നമ്മുടെ ചോയ്സാണ്.
2017 ദൈവം നമ്മൾക്ക് നൽകിയിരിക്കുന്നത് ഒരുപാടുള്ള പുതിയ പുതിയ കാര്യങ്ങളുണ്ട്. ഈ പുതിയ കാര്യങ്ങൾ പലതും നമ്മുടെ ചിന്തയിൽ നിന്ന് തുടങ്ങുന്നു. ചിന്ത നെഗറ്റീവായിട്ട് പോവുകയാണെങ്കിൽ പഴയതുപോലെ തന്നെ പോകും. ഇല്ല, അതിനെ ഒന്ന് മാറ്റി ദൈവത്തിൻ്റെ തിരുവചനത്തിനനുസരിച്ചുള്ള ചിന്തയിലേക്ക്, നല്ല കാര്യങ്ങളിലേക്ക്, പ്രത്യാശയിലേക്ക്, ആശ നൽകുന്ന ചിന്തയിലേക്ക് തിരിച്ചു വിടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ദൈവത്തിൻ്റെ കൃപ ഓരോ ദിവസവും പുതുതാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. കണ്ണുകളെ അടയ്ക്കാം, നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ സ്വർഗസ്സനായ പിതാവേ, പുതിയൊരു വർഷം കാണുവാൻ ഞങ്ങളെ അങ്ങ് അനുവദിച്ചു. എന്നെ കേൾക്കുന്ന ഒരുപാട് പേരും പല രാജ്യത്ത്, പല സ്ഥലത്ത്, പല സമയത്ത് ഇരുന്ന് കാണുന്നു, കേൾക്കുന്നു. എന്നാൽ ഞങ്ങൾക്കെല്ലാം ഈ അനുഗ്രഹം അങ്ങ് തന്നല്ലോ. പലപ്പോഴും ഞങ്ങളുടെ സാഹചര്യങ്ങൾ തിരിഞ്ഞു നോക്കുമ്പോൾ ഒരു വ്യത്യാസവുമില്ല, ഇരിക്കുന്ന സ്ഥലത്ത് വ്യത്യാസമില്ല, ഞങ്ങളുടെ ജീവിതത്തിനെ നോക്കിയിട്ട് ഒരു വ്യത്യാസവും കാണുന്നില്ലെങ്കിലും ഇന്ന് ഞങ്ങൾ കേട്ടു അങ്ങയുടെ കൃപ എല്ലാ ദിവസവും പുതിയതാണ്. ആ കൃപയുടെ ഒരു ഭാഗമെന്ന് പറയുന്നത് ഞങ്ങളുടെ തലച്ചോറിലുള്ള ഈവൻ നെർവ്സ് ആർ ന്യൂലി ബോൺ എവ്രി ഡേ. എല്ലാ ദിവസവും ആ തലച്ചോറിലേക്ക് ഞങ്ങൾക്ക് നൽകിയിരിക്കുന്ന പുതിയ നെർവ് സെൽസ്, കർത്താവേ, അത് പുതുതായി നല്ല ചിന്തകളിൽ കൊണ്ട് ഞങ്ങളുടെ ഡെസ്റ്റിനി, ഞങ്ങളുടെ ഭാവിയെ തീരുമാനിക്കുന്ന നല്ല ചിന്തകളിലേക്ക്, അങ്ങയുടെ തിരുവചന പ്രകാരമുള്ള ചിന്തകളിലേക്ക് തിരിച്ചു വിടുവാൻ ഞങ്ങളെ ഇടയാക്കണമേ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.